بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين، أما بعد. ബഹുമാനപ്പെട്ട സാദാത്തുക്കൾ, ഉലമാക്കൾ, പ്രിയപ്പെട്ട മുത്തഅല്ലിമുകൾ, സഹോദരങ്ങളെ, എന്നെ വളരെ ചെറുപ്പത്തിൽ എൻ്റെ പിതാവ് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി, ഒരു ഷെയ്ഖിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അവരെ കൊണ്ട് മന്ദിരിപ്പിച്ചു, ദുആ ചെയ്യിപ്പിച്ചു. എനിക്ക് ഒരു 10 വയസ്സ് അതിലുണ്ടാവും അപ്പോൾ. എന്നിട്ട് എന്നോട് എൻ്റെ പിതാവ് പറഞ്ഞു, ഇങ്ങനെയുള്ള ആരിഫ്യങ്ങൾ, മഹാന്മാർ, അവരുടെ പൊരുത്തം വാങ്ങണം, എന്നാൽ നമുക്ക് വിജയം ഉണ്ടാകുന്നു. 10 വയസ്സായപ്പോൾ എന്നോട് എൻ്റെ പിതാവ് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. 15 വയസ്സായപ്പോൾ എനിക്ക് 15 വയസ്സായപ്പോൾ പിതാവ് മരിച്ചു പോയിട്ടുണ്ട്. അന്ന് അബ്ദുള്ള മുസ്ലിയാ എന്ന് പറയുന്ന വലിയ ഒരു മഹാനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ജിന്നിനെയും ഷെയ്ത്താനെയും ഒരു സാധനത്തെയും പേടിയില്ല. മുക്കത്ത് ഒരു വീട്ടിൽ പാമ്പ് നിറഞ്ഞു, വീട് നിറയെ പാമ്പുകൾ. എത്ര കൊന്നാലും പിന്നീട് അതിൻ്റെ ഇരട്ടി പാമ്പ്. അങ്ങനെ അബ്ദുള്ള ഉസ്താദിൻ്റെ അടുക്കൽ വന്നു. അവർ പറഞ്ഞ്, ഞാൻ പാമ്പിനെ പോക്കിത്തരാ, ആ വീടും പറമ്പും എനിക്കിങ്ങോട്ട് തരണം, അതിന് തയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. ഓ, ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ഞാനങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് മൂപ്പര് സമയം നിശ്ചയിച്ച് അവിടെ കൊണ്ടുപോയി. വീട്ടിലൊക്കെ അങ്ങോട്ട് കടക്കുമ്പോഴേക്ക് തന്നെ പാമ്പുകൾ ചത്തു വീഴാൻ തുടങ്ങി. കട്ടിലിൻ്റെ മുകളിൽ കയറി അങ്ങോട്ട് കിടന്നതോടുകൂടി 100 കണക്കായ പാമ്പുകൾ ചത്തു വീണ് പോയി. എല്ലാം കൊണ്ടുപോയി കുഴിച്ചിട്ടാണ്. പറമ്പും വരെ എൻ്റെ എനിക്കുള്ളതല്ലേ. ആ ഞാൻ നിന്നെ പരിശോധിച്ചതാണ്, എനിക്ക് നിൻ്റെ പറമ്പും വേണ്ട, ഒരയും വേണ്ട, ഒരു സാധനവും വേണ്ട. നീ ആലിമ്യങ്ങളെയും മുത്തഅല്ലിമീങ്ങളെയും ബഹുമാനിക്കണം.
ഈ വസീയത്ത് പ്രകാരം നിനക്ക് ഞാൻ തരുന്നു എന്ന് പറഞ്ഞിട്ട് മൂപ്പരാർക്കി ഇങ്ങോട്ട് പോകും. പിന്നെ ഒരു പാമ്പ് ഒരു തോളം അടുക്ക് കടന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അടുക്കലാണ് ഇന്നെ എൻ്റെ വാപ്പ ഉണ്ടായത്. 10 വയസ്സായിരുന്നു. വന്ന് എൻ്റെ പിതാവ് എന്നോട് വസീയത്ത് ചെയ്തതാണ്, സ്വാലിഹീങ്ങളോട് ബന്ധപ്പെടണം, പരിശുദ്ധ ഖുർആൻ നമുക്ക് അത് വ്യക്തമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇഹ്ദിന സ്സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ നേരായ ചൊവ്വായ വഴി, ആ വഴിയുള്ള ഹിദായത്തിൽ ഞങ്ങളെ ഉറപ്പിച്ച് നിലനിർത്തിത്തരണം അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അല്ലാഹു നിഅമത്ത് ചെയ്ത മഹാന്മാരുടെ വഴി എന്നാണ്. അപ്പോൾ ഒരു ദിവസം 17 പ്രാവശ്യം ചുരുങ്ങിയത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ആണല്ലോ ഫാത്തിഹ. ഫാത്തിഹ എന്നത് തഅലീമുൽ മസ്അലത്ത് എന്നൊരു പേരുണ്ട് ഫാത്തിഹ സൂറത്തിന്. അല്ലാഹുവിനോട് ചോദിക്കേണ്ടത് എന്താണ് എന്നും എങ്ങനെയാണ് എന്നും പഠിപ്പിക്കുന്ന സൂറത്ത് എന്നാണ് അതിൻ്റെ അർത്ഥം. അതൊന്നും ഇപ്പോൾ വിശദീകരിക്കാൻ സമയമില്ല. അല്ലാഹുവിനോട് ചോദിക്കാൻ പറഞ്ഞിരിക്കുന്നു. ആ ചോദിക്കേണ്ടത് എന്താണ് എങ്ങനെയാണ് എന്നാണ് സൂറത്ത് ഫാത്തിഹയിലൂടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അല്ലാഹുവിനെ പ്രശംസിച്ചു, അല്ലാഹുവിനെ സ്തുതിച്ചു, പ്രകീർത്തിച്ചു, അല്ലാഹുവിൻ്റെ അളമത്ത് ഹൃദയത്തിൽ കൊണ്ടുവന്ന് അങ്ങനെ വന്നിട്ട് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് അല്ലാഹുവിൻ്റെ ഇങ്ങനെ കൽബിൽ പ്രത്യേകമായി ഹാജരാക്കി അല്ലാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് പോലെ അല്ലാഹുവിനെ ഹാജരാക്കി അതിനുശേഷം പൂർണ്ണ ഇഖ്ലാസോട് കൂടി പ്രാർത്ഥിക്കേണ്ടത് ഞങ്ങളെ എല്ലാവരെയും മുൻഗാമികളായ മഹാന്മാർ നടന്നു വന്ന ആ വഴിയിൽ ഉറപ്പിച്ചു തന്ന് ആ വഴിയിലൂടെ ജീവിപ്പിച്ച് ആ വഴിയിലൂടെ മരിപ്പിക്കണം എന്നാണ് ആ ചെയ്യുന്നത്. അത് വേറെ ധാരാളം ആയത്തുകളിൽ അല്ലാഹു നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ഉമയ്യത്തുല്ലാഹ വർ റസൂല, ആരെങ്കിലും അല്ലാഹുവിനും റസൂലിനും വഴിപ്പെടുന്നുവെങ്കിൽ ഉലായിക്ക അവർ മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അല്ലാഹു നിഅമത്ത് ചെയ്തവരോട് കൂടെ നിന്നുകൊള്ളണം. അല്ലാഹു നിഅമത്ത് ചെയ്ത ആളുകളുടെ കൂടെ ഉറച്ചു നിൽക്കണം. മിനൻ നബിയീന വസ്സദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ, അത് നബിമാരും സദീഖുകളും ശുഹദാക്കളും മറ്റ് സ്വാലിഹീങ്ങളും ആണ്. വഹസുന ഉലായിക റഫീഖ, അവരാണ് നിന്നെ സഹായിക്കാനും നിനക്ക് കൂട്ടുകാരനായി നിൽക്കാനും അനുയോജ്യമായവർ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചു. മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അവരെ കൂടെയാവണം എന്നാണ്. ആഖിറത്തിൽ അവരെ കൂടെയാകും എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീനുർ റാസി റഹ്മഹുല്ലാ ഈ ആയത്തിൻ്റെ തഫ്സീറിൽ വളരെ വിശദമായി പഠിപ്പിക്കുന്നു. മുഅ്മിനായ മനുഷ്യൻ സ്വാലിഹീങ്ങളോടുള്ള റാബിത്ത ബന്ധം ഇവിടെ സ്ഥാപിക്കും. ഈ ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് മുറിയാതെ സൂക്ഷിച്ചു കൊണ്ടുപോകുമ്പോൾ മരിക്കുമ്പോഴും ആ ബന്ധമുണ്ടാകും, മരിച്ചു കഴിഞ്ഞാലും ആ ബന്ധം ഉണ്ടാകും എന്നാണ്
ഈ ആയത്തിൻ്റെ അർത്ഥമെന്ന് ഇമാം റാസി വളരെ വിശദമായി പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ, ആഖിറത്തിൽ ഞങ്ങളെ നബിമാരെ കൂടെ ആക്കണം, സുദ്ദീഖുകളെ കൂടെ ആക്കണം, സുഹദാവിൻ്റെ കൂടെ ആക്കണം, സ്വാലിഹികളെ കൂടെ ആക്കണം എന്ന് പറഞ്ഞാൽ പോരാ, ഞങ്ങളെ ഇപ്പോൾ തന്നെ സ്വാലിഹികളെ കൂട്ടത്തിൽ നടത്തിത്തരണം, സ്വാലിഹികളോടുള്ള ബന്ധം ഞങ്ങൾക്ക് നിലനിർത്തിത്തരണം അല്ലാ എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്വാലിഹീൻ, എന്നെ സ്വാലിഹികളോട് ചേർത്തി നിലനിർത്തി തരണം. അങ്ങനെയാകുമ്പോൾ മുസ്ലിമായി മരിക്കാൻ കഴിയും. അതുകൊണ്ട് തവഫനി മുസ്ലിമൻ, മുസ്ലിമായി നീ മരിപ്പിക്കുകയും ചെയ്യണം എന്ന് അള്ളാഹുവിനോട് ധരക്കുന്നു. സ്വാലിഹീങ്ങളോട് ചേർന്ന് ഒട്ടിപ്പിടിച്ച് ആ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഒരു ചെറിയ അംഗത്വം സ്ഥാപിച്ച് അങ്ങനെ ജീവിക്കാൻ അവസരം നീ തരണം എന്ന് യൂസുഫ് അലൈഹിസ്സലാം ദുആ ചെയ്ത ദുആയിൽ നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ധാരാളം തെളിവ്. യാ അയ്യുഹല്ലദീൻ ആമനു ഇത്തഖുല്ലാഹ് വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ അല്ലാഹുവിന് തഖ്വ ചെയ്യണം, നിങ്ങൾ സാദിഖീങ്ങളെ കൂട്ടത്തിൽ മെമ്പർഷിപ്പ് എടുക്കണം, അവരോട് ഒട്ടിപ്പിടിച്ച് നിൽക്കണം, അവരെ കൂട്ടത്തിൽ ചേർന്നുകൊണ്ട് നിൽക്കണം. അപ്പോ അതാണ് നാം ചെല്ലുന്ന അൽക്കാറുകളും ചെല്ലുന്ന ഓതുന്ന ഹദീസുകളും എല്ലാം മഹാന്മാരോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെല്ലുമ്പോൾ അതിന് പ്രത്യേക ഫലവും പ്രത്യേകമായ മഹത്വവും ഉണ്ടാകും എന്ന് പറയുന്നത്. ഇതെല്ലാം നമ്മുടെ ശരീരം, ഒന്ന് ഈ കാണുന്ന ജസദ് ബോഡി, മറ്റൊന്ന് ആ ജസദിൽ നിൽക്കുന്ന റൂഹും ആ റൂഹിൻ്റെ ഇരിപ്പിടമായ കൽബും, അത് കണ്ട് നമ്മൾ കാണാത്തതാ. കൽബിനെ നമ്മൾ കാണുന്നില്ല, ഉണ്ടോ? ഇന്നഫിൽ ജസദി മുൽഖത്തൻ ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദ് കൊല്ലു, ശരീരത്തിൽ ഒരു ഭാഗമുണ്ട്, അത് നന്നായ ശരീരം മുഴുവൻ നന്നായി. അലാ വഹിയൽ കൽബു, അത് കൽബാണ്. ആര് കണ്ടിട്ടുണ്ട് കൽബ്? ആരും കണ്ടിട്ടില്ല. ആ കൽബ് ആണ് റൂഹിൻ്റെ ഇരിപ്പിടം. റൂഹ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഈ കരണ്ട് നമ്മളാരും കണ്ടിട്ടില്ല, ഒരാളും കാലം വരെ കരണ്ട് കണ്ടിട്ടില്ല. പക്ഷേ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മൈക്കിൻ്റെ ശബ്ദം പോയാൽ കരണ്ട് പോയി, ലൈറ്റ് പോയാൽ കരണ്ട് പോയി, വന്നാലോ പെട്ടെന്ന് കരണ്ട് വന്ന്. അപ്പോൾ ഈ കരണ്ട് വന്ന് കരണ്ട് പോയി എന്ന് പറയാമെന്നല്ലാതെ കരണ്ടിനെ ഇതുവരെ ആരും കണ്ടിട്ടില്ല. പക്ഷെ അതിൻ്റെ അഹർ, അതിൻ്റെ ഫലം ഇവിടെ കാണുകയാണ്. കരണ്ട് വന്നാൽ ശബ്ദം വലുതാകുന്നു, വെളിച്ചമുണ്ടാകുന്നു, ഇസ്തിരിപ്പെട്ടിയിൽ തീ വരുന്നു, ഫാനിൽ തണുപ്പ് വരുന്നു, ഇങ്ങനെ വൈരുദ്ധ്യമായ പല നേട്ടങ്ങളും ഈ കരണ്ട് കൊണ്ട് നാം ഇവിടെ കാണും. അതുപോലെ നമ്മുടെ ശരീരത്തിൽ ആത്മാവുണ്ട്, റൂഹുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ കൈ കാല് ഇതൊക്കെ അനങ്ങുകയും
ശബ്ദിക്കുകയും നടക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ റൂഹ് ഉണ്ട്. ആ റൂഹ് പിടിക്കപ്പെട്ടു പോയാൽ പിന്നെ കൈകാലുകൾ അനങ്ങുന്നില്ല, ശരീരം അനങ്ങുന്നില്ല, അത് മറവ് ചെയ്യപ്പെടുന്നു. അപ്പോ നമുക്ക് ചികിത്സ വേണം. നമുക്ക് ചികിത്സ വേണമെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ജഡത്തിന് മാത്രം ചികിത്സ മതിയോ? നമുക്ക് ചികിത്സ വേണം, രോഗത്തിന് ചികിത്സ വേണം. ആ ചികിത്സക്ക് വെറും ഈ കാണുന്ന ബോഡി ഇതിന് മാത്രം ചികിത്സ പോരാ. അത് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും യഹൂദിക്കും മുസ്ലിമിനും മുസ്ലിം അല്ലാത്തവർക്കും എല്ലാം ചെയ്യപ്പെടുന്ന ചികിത്സയാണ് ബോഡിക്ക് ചെയ്യുന്ന ചികിത്സ. ബോഡിക്ക് കൊടുക്കുന്ന മരുന്ന് നമുക്ക് മുഅ്മിനീങ്ങൾക്ക് ചികിത്സ എവിടെയാണ്? ഫീ ഖുലൂബിഹിം മറന്നു എന്ന് കപടവിശ്വാസികളെ പറ്റി അള്ളാഹു പറഞ്ഞു. അവരെ കൽബിൽ രോഗമുണ്ട്. കല്ല ബൽ റാന അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിൽ അതാ ചേറ് പിടിച്ചു പോയിരിക്കുന്നു, അവരെ കൽബിൽ ചളി പിടിച്ചു പോയിരിക്കുന്നു. അതാണ് സത്യം. അങ്ങോട്ട് പറഞ്ഞിട്ട് കേൾക്കാത്തത്, സത്യം എന്ന് പറഞ്ഞാലും കേൾക്കാത്ത വിധത്തിൽ റാന അലാ ഖുലൂബിഹിം, അവരുടെ കൽബിൽ റെയിന് ചളി കേട് അത് പിടിച്ചു പോയിരിക്കുന്നു എന്ന്. ആ ചെളി പിടിച്ച ചേറ് പിടിച്ച ഹൃദയത്തെ ശുദ്ധീകരിച്ചെടുക്കണം. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, ഞങ്ങൾക്കൊരു റസൂലിനെ അയച്ചിരണോ, റബ്ബന വബഅസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക വയുഅല്ലിംഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം. ഇബ്രാഹിം നബി അലൈഹി സ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, ഒരു റസൂലിന് നീ അയക്കണം. ആ റസൂൽ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ സ്ഥലത്ത് യത്ലു അലൈഹിം ആയാതിക, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ, നിന്റെ ആയത്ത് അവർ ഓതിത്തരും. ഒരു അല്യമുഹമ്മൽ കിതാബോ ഹിക്മ, കിതാബും ഹിക്മത്തും പഠിപ്പിക്കുകയും ചെയ്യും. വൈസക്കീഹിം, അവരെ ശുദ്ധിയാക്കുകയും ചെയ്യും. ഇവിടെ പഠിപ്പിക്കൽ ആദ്യമാണ് പറഞ്ഞത്. തസ്കിയത്ത് അതിൻ്റെ ശേഷമാണ് പറഞ്ഞത്. അള്ളാഹു തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ദുആ സ്വീകരിച്ചു, കബൂൽ ചെയ്തു. പക്ഷേ ആ കബൂൽ ചെയ്ത വിവരം അള്ളാഹു പറയുന്ന സ്ഥലത്ത് അല്ലാഹു ഭേദഗതി വരുത്തിയാണ് പറഞ്ഞിരുന്നത്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മത വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലി മുബീൻ. അപ്പൊ ഇവിടെ യുസക്കീഹിം എന്നത് ആദ്യം ആക്കി, യുഅല്ലിമുഹുൽ കിതാബ എന്നത് രണ്ടാമതാക്കി മാറ്റി. ഇബ്രാഹിം നബി ദുആർന്നപ്പോ താലീം ആദ്യവും തസ്കിയത്ത് ഒടുവിലുമായിട്ടായിരുന്നു ആവശ്യപ്പെട്ടതെങ്കിലും അള്ളാഹു തആല അതിന് ഉത്തരം ചെയ്ത്
പറയുമ്പോ എന്താ ചെയ്യുന്നത്? തസ്കിയത്ത് ആദ്യമായി വേറെയും ആയത്തുണ്ട്. ആയത്തിലൊക്കെ അല്ലാഹു തആല തസ്കിയത്തിനെ മുന്തിക്കുകയാണ്. എല്ലാ സ്ഥലത്തും തസ്കിയത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഖുദ് മിന അംവാലിഹിം സദഖത്തൻ തുതഹിർഹും ബിഹാ വതുസക്കീഹിം. കണ്ടോ, ഓ ഹബീബായ നബിയെ, തങ്ങൾ അവരിൽ നിന്ന് സക്കാത്ത് വാങ്ങുക. ആ സക്കാത്ത് മുഖേന തങ്ങൾ അവരെ തസ്കിയത്ത് ചെയ്യും, അവരെ ശുദ്ധിയാക്കും. അപ്പോൾ ഇവിടെയെല്ലാം അമ്പിയാക്കൾ അയക്കപ്പെട്ടത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അയക്കപ്പെട്ടത് തസ്കിയത്തിന് വേണ്ടിയാണ്. കൽബിൻ്റെ തസ്കിയത്ത് അല്ലാത്തത് ഇങ്ങനെ എത്രയോ ഉണ്ടായിട്ടെന്നാ കാര്യം. അല്ലാത്തത് ഉണ്ടായിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് കൽബ് പരിപൂർണമായി തസ്കിയത്ത് ചെയ്യണം. കിബിർ, ഉജ്ബ്, ഹസദ്, ഹിഖ്ദ്, റിയാ, സുംഅത്ത്, ഹിർസ്, അമല്, ബിദ്അത്ത്, ഷഹ്വത്ത്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ദുർഗുണങ്ങൾ നമ്മുടെ കൽബിൽ വരും. പുറത്തൊന്നും കാണൂല. പുറത്ത് വേണമെങ്കിലും മുനാഫിക്ക് വന്നിട്ട് ഇങ്ങനെ അല്ലാ കൈ ഇങ്ങോട്ട് പിടിച്ച് മൊത്തിയിട്ട് കൈ തീരെ വിടൂല. അവൻ്റെ മൂക്കുമേലുള്ളതെല്ലാം കൈമേലാക്കും, അതുവരെ മൊത്തിക്കളയും. പക്ഷെ ആള് മുനാഫിക്കായിക്കും. നിർത്ത, കുറച്ചേ നിർത്ത. അതല്ലേ ഖുർആൻ പറഞ്ഞത്, ഇദാ ജാഅക്കൽ മുനാഫിഖൂന ഖാലു നശ്ഹദു ഇന്നക ലറസൂലുല്ലാഹി. തീർച്ചയായും തങ്ങൾ അല്ലാഹുവിൻ്റെ റസൂലാണ്, ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. അവർ പറയും, പക്ഷേ അല്ലാഹു യശ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ. ആ മുനാഫിഖീങ്ങൾ കള്ളന്മാരാണ് അല്ലേ? അതിനെന്താ തെളിവ്? അവർ കളവാണ് പറയുന്നത്. അതിനെന്താ തെളിവ് പറഞ്ഞത്? അല്ലാഹു അതേ സൂറത്തിൽ തന്നെ വഇദാ ഖീല ലഹും തആലൂ യസ്തഗ്ഫിർ ലക്കും റസൂലുല്ലാഹി. ആ വരി വരി വരി, അവരോട് പറയാ. ആരോട്? ആരോട്? മുഹമ്മദ് നബി അല്ലാഹുവിൻ്റെ റസൂലാണെന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞ ഈ മുനാഫിക്കിനോട് പറയപ്പെട്ടാൽ, താരോ നിങ്ങൾ വരൂ, നിങ്ങൾ അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലൊന്ന് വരൂ, എന്നിട്ട് റസൂലുള്ളാഹിനെ കൊണ്ടൊന്ന് ദുആ ചെയ്യിപ്പിക്കൂ, റസൂലുള്ളാഹിനെ കൊണ്ടൊന്ന് പ്രാർത്ഥിപ്പിക്കൂ എന്ന് പറഞ്ഞാൽ അവരുടെ തല തിരിച്ചു കളയും. ഞങ്ങൾക്ക് അങ്ങനെ അതിൻ്റെ ഇടയിൽ വേറെ ആളെ കൊണ്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ നേരിട്ട് അള്ളയായിക്കോളാ. ഈ സൂറത്ത് തന്നെയാ അതിൻ്റെ അടയാളം പറയുന്നത്, ലവ്വ റുഊസഹും വറഅയ്തഹും യസുദ്ദൂന വഹും മുസ്തക്ബിറുൻ. അഹങ്കരിച്ചിട്ട് ഞങ്ങൾക്കാവുന്ന ആവശ്യമില്ല. ഞങ്ങൾക്ക് ഈ കോജാക്കന്മാരും ഔലിയാക്കന്മാരും അതൊന്നും ആവശ്യമില്ല. ഞങ്ങൾ അള്ളയായിട്ട് ആയിക്കോളും വന്നിട്ട് അള്ള ഞങ്ങളോട് ചോദിക്കാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ചോദിച്ചോണ്ട് ചോദിക്കും. അത് നടക്കൂല എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അള്ളാഹുവിനോട് കിട്ടണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബിനെ അതിൻ്റെ ഇടയിൽ വെക്കുക തന്നെ വേണം. അള്ളാഹുവിൻ്റെ ഹബീബിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം. അതുപോലെ മറ്റ് മഹാന്മാരായ ഔലിയാക്കളെയും സ്വാലിഹീങ്ങളെയും എല്ലാം ഇടയിൽ വെക്കണം.
അതാണ്. അതുകൊണ്ട് അതിലേക്കുള്ള ഒരു ചെറിയ വഴിയാണ് മഹാന്മാരിൽ നിന്ന് സമ്മതം വാങ്ങിയ, ഇജാസത്ത് വാങ്ങിയ അതുക്കാറുകൾ നമ്മൾ കൊണ്ട് നടക്കുന്നത്. ദിക്ർ കൊണ്ട് മാത്രം എല്ലാം ആകുമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ദിക്ർ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് നാവ് കൊണ്ട് മാത്രമുള്ള ദിക്ർ, മനസ്സിലില്ലാതെ. രണ്ടാമത്തത് നാവ് കൊണ്ട് ചെല്ലാതെ മനസ്സുകൊണ്ട് മാത്രമുള്ള ദിക്റുണ്ട്. മൂന്നാമത്തത് നാവ് കൊണ്ടും മനസ്സുകൊണ്ടുമുള്ള ദിക്റുണ്ട്. ഇതിൽ ഏറ്റവും അഫുതലായ ദിക്ർ നാവും മനസ്സും കൂടിയുള്ളതാണ്. മനസ്സിൽ ഉള്ളതിനോട് കൂടെ നാവ് കൊണ്ട് പറയലാണ്. രണ്ടാമത്തെ സ്ഥാനമാണ് നാവ് കൊണ്ട് പറയാതെ കൽബ് കൊണ്ട് മാത്രം പറയുന്നത്. എന്നാൽ കൽബിലും വരുന്നില്ല, കൽബിൽ തീരെ വരുന്നില്ല. വെറും ഹാഫിലായി അശ്രദ്ധനായി ഒരുത്തൻ ദിക്ര് ചെല്ലാൻ ഉദ്ദേശിച്ചാൽ ഞാനെന്താ അപ്പം ചൊല്ലിയിട്ട് കാര്യം? എൻ്റെ കൽബിലേക്ക് വരുന്നില്ല എന്ന് വെച്ചിട്ട് അവനെ ഉപേക്ഷിക്കാൻ പാടില്ല. അവനും ദിക്റിങ്ങനെ നാവ് കൊണ്ട് കുറേ ചെല്ലുമ്പോൾ ഹൃദയത്തിലേക്ക് അതിൻ്റെ ഫലം വരും. നെയ്യത്ത് തലപ്പുത് ചെയ്യണമെന്ന് പറയുന്ന സ്ഥലത്ത് കുട്ടികൾ പഠിച്ചിട്ടുണ്ട്, അന്നല്ലിസാന യുസാഇദുൽ ഖൽബ, നാവ് ഹൃദയത്തെ സഹായിക്കും. നാവ് കൊണ്ടിങ്ങനെ കുറേ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ വാക്ക് അവൻ്റെ ഹൃദയത്തിൽ പ്രതിഫലിക്കുമെന്നതാണ് സ്വാഭാവികം. അതുകൊണ്ട് ഒരാളുടെ ഹൃദയത്തിൽ ഒരു ചിന്തയും വരുന്നില്ല, ഇഖ്ലാസൊന്നും വരുന്നില്ല എന്ന് വെച്ച് അവൻ ദിക്ർ ഒഴിവാക്കാൻ പാടില്ല. അവനും ദിക്ർ ചെല്ലണം. കുറേ സമയം ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് അവന് ചെറിയ ചെറിയ ഇഖ്ലാസ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. കഴിവിൻ്റെ പരമാവധി മനസ്സിൽ ഉൾക്കൊള്ളിച്ച് ദിക്റുകൾ ചെല്ലാൻ എല്ലാവരും ശ്രമിക്കും. കുറച്ച് ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാനതിനർഹനൊന്നും അല്ലെങ്കിലും എൻ്റെ മശായിഖന്മാരെ വർക്കത്തുകൊണ്ട് നിങ്ങൾക്കത് വലിയ ഫലപ്പെടും. ഇപ്പൊ സുബിന്റെ ഇജാസത്ത് ഉസ്താദ് നേരത്തെ പറഞ്ഞ രമാണി ഉസ്താദ്, ഞാൻ പൊന്നാനിയിലെ പുതിയാപ്പുള്ള അബ്ദുറഹ്മാൻ മുസ്ലിയാർ മർഹൂം റഹ്മത്തുള്ളാഹി അലൈഹി, അവരടുക്കൽ സുബിന്റെ ഇജാസത്ത് വാങ്ങാൻ പോയി. അരമണിക്കൂറിലധികം ആ സുമ്മിൻ്റെ ഇജാസത്ത് കൊണ്ട് കിട്ടിയ ഫലങ്ങളും ഗുണങ്ങളും എല്ലാം മൂപ്പർ പറഞ്ഞ് എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇത്രയും അധികം നേരം ഇത് പറഞ്ഞത് ഉപയോഗിക്കുന്ന ആളുടെ മനസ്സിന് വിശ്വാസമുണ്ടെങ്കിലേ ഫലപ്പെടുകയുള്ളൂ, അത് ഉറപ്പിക്കാൻ വേണ്ടിയാണ്. സുമ്മിൻ്റെ ഇജാസത്ത് നമ്മളെ മശായിഖന്മാരുടെ കഴിവ് അവരെ വർക്കത്ത് വലിയ വർക്കത്താണ്. നിങ്ങൾക്ക് തന്നെ ചോദിച്ചാൽ അറിയാം, ഈ കർണാടക സ്റ്റേറ്റിലുള്ള നമ്മളെ നൗഫൽ സഖാഫി കളസ, ഞാൻ മലപ്പുറം ജില്ലയിൽ ആയുർവേദ ചികിത്സയിൽ കിടക്കുമ്പോൾ ഒരു ദിവസം ഓടി വന്ന ഒരു കുപ്പി വെള്ളമായിട്ട് അയാൾ അവിടെ എവിടെയാണ് പോയത് അറിയാം. എൻ്റെ ഒരു സഹോദരൻ ചിക്കമംഗ്ലൂരിൽ പാമ്പ് കടിച്ചിട്ട് വിഷമേറി, ഭയങ്കര വിഷമത്തിലാണ്, ഇത്ര വെള്ളം വന്നിരിക്കണമെന്ന്. ഞാൻ എൻ്റെ മശായിഖന്മാരെ വലിയ ഫാത്തിയാവതിയും
വെള്ളം മന്ത്രിച്ചു കൊടുത്തു. അയാൾ അവിടുന്ന് കുറ്റിപ്പുറത്തേക്ക് ടാക്സി വിളിച്ചിട്ട് വന്ന് കുറ്റിപ്പുറത്ത് ട്രെയിന് പോകുന്ന ഒരാളുടെ അടുക്കൽ ബാംഗ്ലൂരിൽ ആശുപത്രിയിലാണ് ഈ കുട്ടി കിടക്കുന്നത്, അവിടേക്ക് കൊടുത്തയച്ചു. അപ്പോൾ വിഷം കയറി, 85% കയറി, ഇനി ഇങ്ങോട്ട് കിട്ടൂല എന്ന് ഡോക്ടർമാർ പറയുന്ന സമയമാണ്. അൽഹംദുലില്ലാ, കുറ്റിപ്പുറത്തുനിന്ന് ബാംഗ്ലൂരെത്തി, ബാംഗ്ലൂരിന്ന് പിന്നെ ആസ്പത്രിയിലെത്തി, ദിവസം ഒന്ന് കഴിഞ്ഞു പോയിക്കും ഏകദേശം. ആ കുട്ടിക്ക് വെള്ളം കൊണ്ടുപോയി കൊടുത്തു. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട്, അവൻ്റെ ഔലിയാക്കളുടെ ബർക്കത്ത് കൊണ്ട് വിഷം മുഴുവനും ഇറങ്ങിപ്പോയി. കർണാടക യാത്രയിൽ ഞാൻ ചെന്നപ്പോൾ ചിക്കമംഗ്ലൂരിൽ ആ കുട്ടി നമ്മുടെ കൂടെ യാത്രയിൽ കൂടി സുഖമായി പോയി. നൗഫൽ സഖാഫി ഇവിടത്തുകാരനാണല്ലോ, നിങ്ങൾ ചോദിച്ചൊക്കെ അറിയാം വിവരം. ഞാനിത് പറയുന്നത് ഔലിയാക്കന്മാരുടെ സ്വാലിഹീങ്ങളുടെ പൊരുത്തത്തിന് അത്ര വലിയ ഫലമുണ്ട്. അതുപോലെ നാം എല്ലാവരും മനസ്സിലാക്കണം, ഞാൻ ആ ബിർദുകൾ പറയുന്നതിന് മുമ്പ് നേരത്തെ തക്കാഫി പറഞ്ഞ ഒരു ബിർദിൻ്റെ രണ്ട് ഹദീസിൻ്റെ മുസൽസൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മുസൽസൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് മുസൽസലാത്തുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി 1974 ബേക്കൽ ഉസ്താദ് എന്നെ മക്കത്ത് വെച്ച് പരിചയപ്പെട്ടിരുന്നല്ലോ. അന്ന് അവിടെ ദർസ് ഒരു മുഹമ്മദ് മുസ്ലിയാന്ന് പറഞ്ഞ കേരളക്കാരനാണ്, മക്കത്തന്നെ താമസമുള്ളയാളാണ്. മൂപ്പര് വയസ്സായ ആളായതുകൊണ്ട് അജ്ജിന് ഇങ്ങനെ ആള് കൂടിക്കൂടി വന്നപ്പോൾ മൂപ്പർക്ക് ഒച്ചല്ലാണ്ടായി. അപ്പം എന്നെ ഏൽപ്പിച്ചതാ. എന്തൊക്കെയാ ചോദിക്കാനുള്ളത് അതല്ലാതെ അറിയില്ല. നമ്മളെ പറ്റിക്കാനും പരിശോധിക്കാനും നമ്മളെ എന്തെങ്കിലും തെറ്റായ മറുപടി പറഞ്ഞിട്ട് അവിടുന്ന് പിടിപ്പിക്കാനും ഇങ്ങനെ പല ചോദ്യക്കാരുണ്ടാവും. മനസ്സിലായോ? പല ചോദ്യവും ചോദിക്കും. കടലിൽ തരണം പോയാളെ മതിയുള്ള ഡ്രസ്സൊക്കെ ആയിട്ട് യൂണിഫോമൊക്കെ ആയിട്ട് ഇങ്ങനെ പലരും വരും. അപ്പോൾ അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി അക്കാലത്ത് ഞാനവിടെ ഒരു മാസത്തോളം ബഹുമാനപ്പെട്ട അബുൽ ഫൈദ് മുഹമ്മദ് യാസീൻ ഫാദാനി റഹ്മത്തുള്ളാഹി അലൈഹി ലോകത്ത് വെച്ച് ഏറ്റവും വലിയ മുഹദ്ദിസായി അറിയപ്പെട്ട ആളാണ്. ആ കാലഘട്ടത്തിൽ മക്കയിലെ ഏറ്റവും വലിയ മുഹദ്ദിസ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാനും അവേലത്ത് സെയ്ദ് അബ്ദുൽ ഖാദർ ലഹദിൽ തങ്ങളും കൂടി പോയി. പകൽ സമയത്ത് കുറേ ദിവസങ്ങൾ അവിടെ ഇരുന്ന് മുസൽസലാത്തുകൾ വാങ്ങി. അതിൽപ്പെട്ട ഒരു മുസൽസലാണ് അൽ ഹദീത്തുൽ മുസൽസൽ ബിൽ ഔവലിയ, ഹദീത്തുൽ റഹ്മത്ത്. ഹദീത്തുൽ റഹ്മത്ത് എന്നാണ് ഹദീത്തിൻ്റെ പേര്. അത് അൽ മുസൽസലു ബിൽ ഔവലിയ എന്ന് പറഞ്ഞാൽ ഞാൻ ആ ശൈഖിൽ നിന്ന് ധാരാളം ഹദീത്ത് കേട്ടിട്ടുണ്ടെങ്കിലും ഈ ഹദീത്താണ് ആദ്യമായി കേട്ടത്. ശൈഖ് അദ്ദേഹത്തിൻ്റെ ശൈഖിൽ നിന്ന് ധാരാളം ഹദീത്ത് കേട്ടിട്ടുണ്ടെങ്കിലും ഈ ഹദീത്താണ് ആദ്യമായി കേട്ടത്. അങ്ങനെ ബഹുമാനപ്പെട്ട അമ്രുബുൽ നാസർ റളിയല്ലാഹു അൻഹു ആ സഹാബി വരെ ഇങ്ങനെ എല്ലാ ആളുകളും ആദ്യമായി പറഞ്ഞു കൊടുത്ത ഹദീത്ത് അർറാഹിമൂന പറയും,
തബാറക വ തആല ഇർഹമു മം ഫിൽ അർളി യർഹംകും മം ഫിസ് സമാഉ. ഇതാണ് അൽ ഹദീത്തുൽ മുത്തൽസലു ബിൽ ഔവലിയ എന്ന ഹദീത്തുൽ റഹ്മത്ത്. ഞാൻ മുതൽ അമ്രു ബില്ലാഹി റളിയല്ലാഹു അൻഹു വരെ എല്ലാ ശൈഖന്മാരും ആദ്യം പറഞ്ഞു കൊടുത്ത ഹദീസ്, ഞാൻ എൻ്റെ ശിഷ്യന്മാർക്ക് ആദ്യം പറഞ്ഞു കൊടുക്കുന്ന ഹദീസും അത് തന്നെയാണ്. അവർ അവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ആ ഹദീസാണ്. ഈ ഹദീസ് പഠിക്കുന്ന നമ്മളെയാണ് ഇന്ത്യ രാജ്യത്തൊന്ന് പുറത്താക്കണമെന്ന് പറയുന്നത്. അത് വല്ലാത്തൊരു അത്ഭുതം. ഈ ഹദീസ് 10 ലക്ഷം ഹദീസിൻ്റെ കൂട്ടത്തുനിന്ന് അഹമ്മദ് ബിൻ ഹംബൽ നിങ്ങൾക്ക് 10 ലക്ഷം ഹദീസ് കാണാണ്ടറിയാം. ആ ഹദീസിൻ്റെ കൂട്ടത്തുനിന്ന് ആദ്യം പഠിപ്പിക്കുന്ന ഹദീസ് അതാ, അർറാഹിമൂന, പരസ്പരം ഗുണം ചെയ്യുന്നവർ, ഇർഹമുഹുമുർ റഹ്മാനു തബാറക വ തആല, അവർക്ക് അള്ളാഹു തആല ഗുണം ചെയ്യും. എന്നിട്ട് പറയുന്നത് ഇർഹമു മം ഫിൽ അർളി, ഭൂലോകത്തുള്ള എല്ലാവർക്കും ഗുണം ചെയ്യണം. യർഹംകും മം ഫിസ് സമാഉ, എന്നാൽ ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹു നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നു. അപ്പം ഭൂമിയിലുള്ള മുഴുവൻ ആൾക്കും ഗുണം ചെയ്യണം എന്ന് പറയുന്ന ഈ ഹദീസാണ് 10 ലക്ഷം ഹദീസിൻ്റെ കൂട്ടത്തുനിന്ന് ആദ്യം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് അങ്ങനത്തെ നമ്മളിവിടെ ഇന്ത്യയിൽ വേണ്ടാന്നറിയാം, അതുണ്ടാവില്ല ഇൻഷാഅള്ളാഹ്. അത് ദിക്റിൻ്റെ ഹദീസല്ല, അത് ഞാൻ നിങ്ങളെ ഓർമ്മയാക്കിയത്. ഇനി ദിക്റിൻ്റെ ഹദീസാണ് നേരത്തെ നിങ്ങൾ കേട്ടത്, അൽ മുസൽസലു ബി ഖൗലി ഇന്നി ഉഹിബ്ബുക ഫഖുൽ. ഓരോ ഉസ്താദും തിൽമീദിനോട് ഇന്നി ഉഹിബ്ബുക, ഞാൻ നിന്നെ പ്രിയം വെക്കുന്നു, അതുകൊണ്ട് ഫഖുൽ, നീ പറയണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്ത ഹദീസ്. സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, قال معاذ بن جبل قال لي رسول الله صلى الله عليه وسلم يا معاذ إني أحبك فقل Allah
والله إني أحبك وأوصيك يا معاذ لا تدعن في دبر كل صلاة أن تقول اللهم أعني على ذكرك وشكرك وحسن عبادتك بريغا اللهم أعني على ذكرك وشكرك وحسن عبادتك أرمري الله اللهم أعني على ذكرك وشكرك وحسن عبادتك اللهم أعني على ذكرك وشكرك وحسن عبادتك إذا نقول الله برم എല്ലാ നമസ്കാരത്തിൻ്റെയും ശേഷം ചെല്ലണം. അഞ്ച് വക്ത നമസ്കാരത്തിൻ്റെയും ശേഷം ഒഴിയാതെ ചെല്ലണം. നിങ്ങൾക്ക് ഞാൻ ഇജാസത്ത് തന്നിരിക്കുന്നു. സ്വീകരിച്ചില്ലേ? അതല്ല, സ്വീകരിച്ചാൽ പിന്നെ നിങ്ങൾക്ക് വയ്ക്കാൻ പറ്റൂല. ഇനി وسيلة العباد إلى ذخيرة المعاد إذن أسماء الحسنى أند أسماء الحسنى دند قولة الجلال والله الرحمن الرحيم الملك القدوس جل يا الله يا رحمن يا رحيم أدان نلدن أنا مشايخ مر وريد قالنا ولله الأسماء الحسنى ودعوه بها نا الله تعالى أسماء الحسنى ودعوه الله ورنغل بلكوا بها آبير അപ്പോൾ നല്ലത്, ഏറ്റവും നല്ലത്, ഇതും നല്ലത് തന്നെ. യാ അല്ലാഹു മാ ചെല്ലല്ലേ ഒരു വട്ടം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ മലിക്കു യാ ഖുദ്ദൂസു يا سلام يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا خالق يا بارئ يا مصور يا غفار يا قهار يا وهاب يا رزاق يا فتاح يا عليم يا قابض يا باسط يا خافض يا رافع يا معز يا مذل يا سميع يا بصير يا حكم يا عدل يا لطيف يا خبير يا حليم يا عظيم يا غفور يا شكور يا علي يا كبير يا حفيظ يا مقيت يا حسيب يا جليل يا كريم يا رقيب يا مجيب يا واسع يا حكيم يا ودود يا مجيد يا باعث يا شهيد يا حق يا وكيل يا قوي يا متين يا ولي يا حميد يا محصي يا مبدئ يا معيد يا محيي يا مميت يا حي يا قيوم يا واجد
يا ماجد يا واحد يا أحد يا صمد يا قادر يا مقتدر يا مقدم يا مؤخر يا أول يا آخر يا ظاهر يا باطن يا والي يا متعالي يا بر يا تواب يا منتقم يا عفو يا رؤوف يا مالك الملك يا ذا الجلال والإكرام يا مقسط يا جامع يا غني يا مغني يا مانع يا ضار يا نافع يا نور يا هادي يا بديع يا باقي يا وارث يا رشيد يا صبور يا الله الذي لم يلد ولم يولد ولم يكن له كفوا أحد ليس كمثله شيء وهو السميع البصير بنيد إذن الله الورد اللطيف പിന്നെ ഹിസ്ബുൽ ബഹ്ർ, ഹിസ്ബുൽ നസ്ർ, റാതിബുൽ ഹദ്ദാദ്, അസ്മാഉൽ ബദരിയീൻ, ദുആഉൽ കർബ് എന്നൊക്കെ ഈ ചെറിയ കിതാബിലുണ്ട്. ഇതെല്ലാം ഞാൻ ധാരാളം മശായിഖന്മാരോട് ഇജാസത്ത് വാങ്ങിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ബാസ് മാലിക്കി മക്കൽ മുക്കറമ, സയ്യിദ് അബുൽ ഫൈദ് മുഹമ്മദ് യാസിൻ ഫദാനി മക്കൽ മുക്കറമ, അതുപോലെ ഷെയ്ഖ് സൈനുദ്ദീൻ ഇബ്നു അലി ഹസൻ അൽ മഖ്ദൂമി, പിന്നെ الشيخ حسن الشداد, ഇങ്ങനെ പല മശായിഖുമാരോടും ഇജാസത്ത് വാങ്ങിയിട്ടുള്ളതാണ്. ഹദ്ദാദ് റാത്തീബ് എല്ലാ ദിവസവും ചെല്ലാൻ ഒരു 15 മിനിറ്റ് ഉണ്ടായാൽ മതി. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 50 പ്രാവശ്യം, അല്ലെങ്കിൽ ഏറ്റവും നല്ലത് 100 വട്ടം, കഴിയുമെങ്കിൽ 1000 പ്രാവശ്യം അങ്ങനെയൊക്കെ ചെല്ലാം. പിന്നീട് ഖാദിരിയ, റിഫാഇയ, ചിസ്തിയ, നഖ്ശബന്ദിയ എല്ലാ തരീഖത്തിൻ്റെ മശായിഖുമാരോടും ഈ അദ്കാറുകൾ ഞാൻ ഇജാസത്ത് വാങ്ങിയിട്ടുണ്ട്. അതിന് പുറമേ ഇപ്പോൾ കേരളത്തിൽ എല്ലാ പള്ളിയിലും ഞങ്ങൾ പാസാക്കി നടപ്പാക്കി വരുന്നു അൽ മഹ്മറത്തുൽ ബദരിയ എന്ന പേരിൽ ചെറിയ കിതാബ് അടിച്ച് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയുള്ള അതിലുള്ള ദിക്റുകളും നമ്മൾ മാസം, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, ഞാനതിന് മുസ്തഹിഖൊന്നുമല്ല, അർഹനല്ല, എന്നാലും ആ കണ്ണിയിൽ നമ്മൾ പെടും. നമ്മളെ ആ ഒരു കണ്ണിയുണ്ടല്ലോ, ഒരു ശൃംഖല, എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. എല്ലാ മനുഷ്യരെയും അവരുടെ ഇമാമിങ്ങളെ കൂട്ട് വിളിക്കപ്പെടും. അപ്പോ ഐനശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിക്കുമ്പോൾ നമ്മൾ അതിൽ പെടണം. ഐനശൈഖ്
ഖാജ മുഹീദുദ്ദീൻ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ അതിൽ പെടണം. വമൻ തബിഹു ഐന ശാഫിഇ വമൻ തബിഹു എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ പെടണം. നിങ്ങൾക്ക് ഈ ആയത്തിൻ്റെ തഫ്സീർ മുതാലിമീങ്ങൾക്കൊക്കെ കാണാം. ഷാഫി ഇമാമിനെയും അബു ഹനീഫ് ഇമാമിനെയും എല്ലാം പേരെടുത്തുകൊണ്ട് ഇമാം സാബി തുടങ്ങിയ മഹാന്മാരായ മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ മഹാന്മാരെല്ലാവരും നടന്നുപോയ ഒറ്റ വഴിയാണ് നമ്മുടെ വഴി, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ വഴി. ഇപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട മാണി ഉസ്താദ് സൈനുൽ ഉലമ അബ്ദുൽ ഹമീദ് ഉസ്താദ് ഇങ്ങനെ ഒരു പരിപാടി ഒരുമിച്ച് കൂട്ടിയത് വളരെ നന്നായി. ഇനി ഇന്ന് വരാത്ത വല്ല സഖാഫികളോ സഅദികളോ മദനികളോ ഉലമാക്കൾ ഉണ്ടെങ്കിൽ അവരെല്ലാം നിങ്ങൾ അദ്ദേഹത്തോട് വാങ്ങിക്കോളൂ. മാണി ഉസ്താദ് ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ മംഗലാപുരത്തും ഉടുപ്പിയിലും ഒക്കെയുള്ള ആളുകൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം മുസ്ലിയാർ ഉസ്താദ് താജുൽ ഫഖഹ അവർക്കുള്ളോടും വാങ്ങാം. അല്ലാഹു തആല നമ്മളെല്ലാവരെയും ആ വഴിയിൽ ചേർത്തി തരട്ടെ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ അസ്സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹു മഹാനവർ സുബ്ഹാനല്ലാഹ്, വല്ലാത്തവരോ അത്ഭുതമായിരുന്നു അവരുടെ ജീവിതം. ഞങ്ങൾ ഈ ഭാഗത്ത് ഞാൻ ചിലപ്പം വരുമല്ലോ മകൻ, ഈ ഭാഗത്ത് പല സ്ഥലത്തും പള്ളി ഉദ്ഘാടനത്തിനും മദ്രസ ഉദ്ഘാടനത്തിനും വഴുതനും നിക്കറിനും ഉറൂത്തിനും ഒക്കെ പോയിട്ട് തങ്ങളെ കൂടെ ഉള്ളാടത്ത് പോയിട്ട് ഞാൻ കിടന്ന സമയമുണ്ട് പലപ്പോഴും. എന്നാൽ ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ എത്ര ഉറക്കം തൂങ്ങിയാലും എത്ര ഉറക്കമൊഴിച്ചാലും സുബഹി നിസ്കരിച്ച ഉടനെ ദലായുൽ ഖൈറാത്ത് ചൊല്ലുകയും അതുപോലെ ഖുർആൻ ഓതുകയും മറ്റ് അധികാരികൾ ചൊല്ലി തീർക്കുകയും ചെയ്യാതെ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഉറങ്ങാറില്ല. ഞാനുമൊക്കെ നേരെ വർത്ത് പെട്ടെന്ന് സലാം കിട്ടിയ ഉടനെ ഉറങ്ങിപ്പോകാറുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ ഞങ്ങൾ നോക്കുമ്പോഴൊക്കെ ഈ അധികാരികളും ഇതെല്ലാം പൂർത്തിയാക്കിയിട്ട് മാത്രമേ അവർ ഉറങ്ങാറുള്ളൂ. അങ്ങനെ അധികാരികളിലും വിവാദത്തുകളിലും വളരെ ചിട്ടയുള്ള വലിയ ആലിമും വലിയ ആബിദും ആയതോടുകൂടി സയ്യിദ് ആണല്ലോ ആ മഹാനവറുകളുടെ ദർജനെ അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ. എല്ലാവരും കൊണ്ടു നോക്ക്, ദർജനെ അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ. അവരുടെ എല്ലാ ദർജയും അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ. വല്ല ദോഷവും ഉണ്ടെങ്കിൽ അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും ഈമാനും ഹിദായത്തും ഏറ്റിത്തരട്ടെ. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാ മുസ്ലിയാർ സമത്തുകാർ ജമിയത്തുൽ ഉലമയുടെ എന്ന ഒരാളെ ഓർത്ത് നോക്കി അല്ലാഹു തആല നമ്മളെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരട്ടെ. സംസാരിക്കല്ലേ.